എല്ലാ കൂട്ടുകാർക്കും ചുറ്റുപാത്രം കുക്കിംഗ് വ്ളോഗിലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്നിതാ ഞാൻ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനിട്ട പെപ്പർ രസം, കുരുമുളക് രസം എല്ലാവരും തയ്യാറാക്കി നോക്കിയെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞാനിവിടെ ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 1.5 കപ്പ് വെള്ളമുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ജലദോഷത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു മരുന്നാട്ടോ. അപ്പോൾ എൻ്റെ ഒരു കണ്ടുപിടുത്തമൊന്നുമല്ല. ഇതെനിക്ക് ഗൂഗിളിൽ നിന്നാണോ അത് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണോ കിട്ടിയെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഏതൊരു ഡോക്ടറാണ് അത് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ അത് ഞാൻ വീട്ടിലൊന്ന് ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി ഞാനിത് ചെയ്തു നോക്കുന്നു. മഴക്കാലത്തായാലും തണുപ്പ് കാലത്തായാലും ജലദോഷം വരുമ്പോഴൊക്കെ ഞാനിത് ചെയ്തു നോക്കാറുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഇത് ആരെങ്കിലും കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ടും ചെയ്ത് നോക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ജലദോഷം വരുമ്പോഴും ജലദോഷം ഇല്ലാത്തപ്പോഴും രാവിലെ ഒരു ഗ്ലാസ് ഇത് ഉണ്ടാക്കിയിട്ട് വീട്ടിലെല്ലാവർക്കും ഒരു 1-2 ടേബിൾ സ്പൂൺ വെച്ചിട്ട് കുടിച്ചാൽ മതി. അപ്പോൾ ഇത് ശരിക്കും അതിൻ്റെ ഇപ്പോൾ നമ്മൾ മരുന്നും കഴിക്കണം ജലദോഷം ഉള്ളപ്പോൾ. പക്ഷെ അത് നമുക്കിത് കുടിക്കുമ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആകും. അപ്പോൾ ആ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ട് ഇത് വളരെ ബെറ്ററാണ്. പിന്നെ നമ്മുടെ തൊണ്ടയ്ക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് മാറും. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ, ഇത് 1.5 കപ്പ് വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആദ്യം ഞാൻ അതിനകത്തേക്ക് കുറച്ച് പുതിന, ഇതൊരു 10 തണ്ടാണ്. അതിനെ ഞാൻ അതിൻ്റെ കടഭാഗം നീക്കിയിട്ട് ഏകദേശം കിളിന്തായിട്ടുള്ള തണ്ടുകളൊക്കെ കൂടി ചേർത്തിട്ട് ഇലയും കൂടി ചേർത്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഇടാം. ഇതിൽ കൂടുതൽ ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുറവ് ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അയമോദകമാണ്. അയമോദകം എന്ന് പറയുമ്പോൾ ഇതിന് ഓവ എന്ന് പറയും, അജ്വൈൻ എന്ന് പറയും. അയമോദകം 3 പേരിൽ ഇത് അറിയപ്പെടും. അപ്പോൾ ഇതിന് 1 ടീസ്പൂൺ അയമോദകം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വറുത്തതൊന്നുമല്ല കേട്ടോ, പച്ചയാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ പൊതുവേ പുറത്ത് താമസിക്കുന്നവരുടെ കയ്യിൽ നല്ല മഞ്ഞൾപ്പൊടി കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവർ ഇതിനെ ഓഫ് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രം മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലത് യൂസ് ചെയ്യണം. എങ്കിലും നമുക്ക് കിട്ടാൻ ഒരു മാർഗ്ഗം ഇല്ലാത്തവർ ഇത് ഓഫ് ചെയ്ത് മാറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഇതിങ്ങനെ ചുമന്ന കളറിൽ വരും. എന്നിട്ട് അതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം തേനും കൂടിയും ചേർത്ത് കൊടുക്കാം അതിൻ്റെ ഒപ്പം തന്നെ. എന്നിട്ട് അത് നമുക്ക് ഒരു ലൈറ്റ് ചൂടിൽ കുടിക്കാം. ഇത് ജലദോഷം പനിയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് കുടിക്കാം കേട്ടോ. ഒരു 5 വയസ്സ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും വരെയും ഇത് കൊടുക്കാം. വലിയ ആളുകളും കുട്ടികൾക്കും ഒക്കെ കുടിക്കാം. വേറെ ഒരു സൈഡ് എഫക്റ്റുകളും ഒന്നും ഇല്ലാത്തൊരു മരുന്നാണിത്. അപ്പം ഞാൻ എപ്പോഴും നാട്ടിൽ നിന്നാണ് മഞ്ഞൾപ്പൊടി കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടീനെ ഇതുപോലൊരു ചില്ലിൻ്റെ ഭരണിയിൽ കുറച്ച് ഒരു 1/2 ഭാഗത്തോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിനകത്ത് ബാക്കി ഇതിപ്പോൾ കഴിഞ്ഞു കേട്ടോ എൻ്റെതാ നോക്കിയേ. ബാക്കി തേൻ ഒഴിച്ച് വയ്ക്കും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് നല്ല തേൻ കിട്ടാറുണ്ട്. ബിൽഡിങ്ങിൽ തന്നെ തേൻ്റെ ഈ കൂട് പൊട്ടിക്കുമ്പോൾ തേൻ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ തേൻ ഇതിനകത്ത് നിറച്ചൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഇതിൽ നിന്നാണ് 1 ടീസ്പൂണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇതുപോലെ തേനിലിട്ട് വെക്കണമെങ്കിൽ തേനിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഈ വെള്ളം ഇനി ഉണ്ടാക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി തേനിൽ നിന്ന് ഒരു 1/2 ടീസ്പൂൺ വെച്ചിട്ട് കഴിച്ചാലും വളരെ നല്ലതാണ്. ഇനി മഞ്ഞൾപ്പൊടി നമുക്ക് നല്ലത് കിട്ടാനില്ലാത്ത ആണെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞളിൽ അങ്ങനെ അധികം കെമിക്കൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മഞ്ഞളിനെ തേനിൽ ഇതുപോലെ ഒരു ചില്ലിൻ്റെ ഭരണിയിൽ മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ഒരു 1/4 ഭാഗത്തോളം മഞ്ഞൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നിറച്ച് തേൻ ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ 1 മാസം 2 മാസം കഴിയുമ്പോഴത്തേനും ആ മഞ്ഞളിൽ നിന്നുള്ള കളറ് മുഴുവനും ഈ തേനിലേക്ക് പിടിക്കും. ഈ തേന് 1/2 ടീസ്പൂൺ വെച്ചിട്ട് കുഞ്ഞു കുട്ടികൾക്ക് വരെ, ഏകദേശം 2-3 വയസ്സുള്ള കുട്ടികൾക്ക് വരെ നിങ്ങൾക്ക് രാവിലെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കഫ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഫ് വന്ന് നിറഞ്ഞിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാതിരിക്കും. ഒരു പരിധി വരെയുള്ള ജലദോഷങ്ങളൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് തിളച്ച് ആ 1.5 കപ്പ് എന്നുള്ളത് 1 കപ്പ് ആവണം. അപ്പം നിങ്ങളുടെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ്സിലെടുക്കാം, അല്ലെങ്കിൽ കപ്പിലെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറേയൊന്നും കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ജലദോഷം ഇല്ലാത്തപ്പോൾ രാവിലെ മാത്രം കുടിച്ചാലും മതി, അല്ലെങ്കിൽ വൈകുന്നേരം മാത്രം കുടിച്ചാലും മതി. കോൾഡും പനിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ 3-4 പ്രാവശ്യം കുടിക്കാം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ തേനിലിട്ട മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൻ്റെ കഴിഞ്ഞു കേട്ടോ. ഇത് ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ കഴിഞ്ഞു ഇപ്പോൾ 1 മാസം കൊണ്ട്. അപ്പോൾ ഇനി എനിക്കിത് ഉണ്ടാക്കി വയ്ക്കണം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് ഞാനിതിനെ ഓഫ് ചെയ്തിട്ട് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കട്ടെ ആദ്യം.
പുതിനയുടെ വെള്ളം തിളച്ച് 1 കപ്പ് എന്നുള്ളത് 1 കപ്പോളം ആയിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ കളറ് തന്നെ മാറി കണ്ടില്ല, ഒരു ലൈറ്റ് മഞ്ഞ കളറിലോട്ട് വരും. ആ ഉലുവയുടെയും പിന്നെ നമ്മുടെ അയമോദകത്തിൻ്റെയും പുതിനയുടെയൊക്കെ ആ സത്ത് ശരിക്കും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇട്ട് തിളപ്പിക്കുന്നത്. ഇനി നമുക്കിതിനെ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഓഫ് ചെയ്തിട്ട് മൂടി വയ്ക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് കുടിക്കണ ഒരു ചൂടിലുള്ളത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. എന്നിട്ട് നമുക്കിതിനെ ആവശ്യാനുസരണം നമുക്കെടുത്ത് കുടിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഇത് ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടോടുകൂടി തന്നെ ഇരിക്കും. പിന്നെ ഇപ്പോൾ ചൂടില്ലെങ്കിലും ഇത് കുടിക്കണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ ആ ഗുണം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവാണ്. ഇതിൻ്റെ ക്രെഡിറ്റ് മൊത്തം എൻ്റെ അല്ല കേട്ടോ, ഇത് വേറെ ആരുടെ ഒരു ഡോക്ടറുടെ റെസിപ്പിയാണ്. പക്ഷേ ചെയ്തു നോക്കിയപ്പോൾ നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. ഞാൻ കുറേ പേർക്ക് ഇത് ഷെയർ ചെയ്തായിരുന്നു. ഞാനിങ്ങനെ എവിടെയെങ്കിലും നമ്മൾ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ കോൾഡിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരാളാണ് എന്നോട് പറഞ്ഞത്, ഇതൊന്ന് വീഡിയോ ഇടൂ, അപ്പോൾ എല്ലാവർക്കും കിട്ടൂല, കാണാത്ത ആർക്കെങ്കിലും അറിയാൻ പറ്റുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. എൻ്റെ സ്കൂളിൻ്റെ ഗ്രൂപ്പിലാണെന്ന് തോന്നുന്നു ഒരു പ്രാവശ്യം ഇതിൻ്റെ ഒരു വീഡിയോ ഇതിങ്ങനെ ഷെയർ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ടതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് പതുക്കെ ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ ഞാൻ ആ വെള്ളം അരിച്ചൊരു പാത്രത്തിലേക്ക് ഒരു കപ്പിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരുവിധം ചൂടുണ്ട്, കുടിക്കാൻ പറ്റുന്ന ചൂടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്ത് എടുത്തോളൂ. ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്തിട്ട് എല്ലാം അങ്ങോട്ട് പിഴിഞ്ഞെടുത്തോളൂ. ഇനി ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ തേനിലിട്ട് വെച്ചതോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയായിട്ടോ ചേർക്കാം. എന്നിട്ട് തേൻ ചേർത്തിട്ട് കഴിച്ചാലും മതി. ഞാനിപ്പോൾ ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ അളവ് നിങ്ങളുടെ ചിലവർക്ക് മഞ്ഞൾപ്പൊടി അങ്ങനെ അധികം ഇഷ്ടമുണ്ടാവില്ല കഴിക്കാനായിട്ട്, അങ്ങനെയുള്ളൊരു കുറവ് ചേർത്താൽ മതി. അല്ലെങ്കിൽ 1/2 ടേബിൾ സ്പൂൺ മുതൽ 1 ടേബിൾ സ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇട്ടു എന്ന് വെച്ചിട്ടും കുഴപ്പമില്ല. പക്ഷെ കുറേ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഒരു കുത്തായിരിക്കും മഞ്ഞൾപ്പൊടിയുടെ. ഏകദേശം ഇത്രയും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി. ഇപ്പോൾ ഇത് നല്ല മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത് റെഡിഷ് കളർ ആവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ കെമിക്കലുള്ള മഞ്ഞൾപ്പൊടി ആണെന്നുണ്ടെങ്കിൽ ഇത് റെഡ് കളറാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർക്കണം, അത് നിർബന്ധമായിട്ടും ചേർത്തേ പറ്റൂ. അങ്ങനെ മഞ്ഞൾപ്പൊടി അങ്ങനെ നല്ല കിട്ടാത്തവർ ഞാൻ പറഞ്ഞ പോലെ മഞ്ഞൾ മേടിച്ച് തേനിലിട്ട് വെച്ചാൽ മതി. അത് വളരെ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് മഞ്ഞൾ തേനിലിട്ട് വച്ചിട്ട് കഴിക്കണത്. അപ്പോൾ ഇതിനെ ലൈറ്റ് ചൂടാറി കഴിയുമ്പോൾ നിങ്ങൾക്ക് കുടിക്കാം. അത്യാവശ്യം എന്താ പറയുക, മഴക്കാലത്തും തണുപ്പ് കാലത്തും ഒക്കെ ഉണ്ടാകുന്ന ത്രോട്ട് ഇൻഫെക്ഷനുകൾ, ജലദോഷം, അതുപോലെ ഈ സൈനസൈറ്റിസ് വന്നിട്ട് കഫ് കെട്ടിയിരിക്കുന്നവർക്കൊക്കെ ഇതിടയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനമാവട്ടെ.